ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൻസൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയുമായി വന്നിട്ടുള്ളത് ഒരു പുത്തൻ വീഡിയോയുമായാണ് നമ്മൾ വന്നിട്ടുള്ളത്. വേറെന്തോ അല്ല, നമ്മളെ ഇപ്പപ്പാനെ പ്രാങ്ക് ചെയ്യാൻ പോകണം. എങ്ങനെയെന്ന് പ്രാങ്ക് എന്ന് വെച്ചാൽ, ഇപ്പപ്പ അവിടെ പത്രം വായിക്കേക്കാരം. അപ്പോൾ ഞങ്ങൾ പഴയ ഒരു പത്രം എടുത്ത് വെക്കും. ഇപ്പപ്പാനെ പുതിയ പത്രം എന്നാണ്. ഇപ്പപ്പ കുറച്ച് കഴിഞ്ഞിട്ട് വായിക്കാമെന്ന് കരുതി എടുത്ത് വെച്ച പത്രം ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കും. എന്നിട്ട് ഞങ്ങൾ അതേ പേപ്പറിനെ ഞങ്ങൾ പഴയ ഒരു പേപ്പർ എടുക്കും. എന്നിട്ട് ഞങ്ങൾ ഇപ്പപ്പാൻ്റെ മുമ്പിൽ നിന്ന് ഞങ്ങൾ എന്താട്ടും, ഞങ്ങൾ കീറും. ഞാൻ എൻ്റെ അനിയനും കൂടി ഞാനാ ഫസ്റ്റ് വായിച്ചത് അറിയുമോനെ. അപ്പം ഞാനാ ഫസ്റ്റ് വായിച്ചത് അറിഞ്ഞാണ്ട് ഞങ്ങൾ തല്ലുകൂടിയാണ്ടായി കീറും. ഇപ്പപ്പാൻ്റെ അത് പുതിയ പേപ്പറാണ്, അന്നത്തെ പുതിയ പേപ്പറാണ് കാര്യം ഇപ്പപ്പാൻ്റെ പൂതി. അപ്പോൾ പുതിയ പേപ്പർ ഞങ്ങൾ എടുത്ത് വെക്കും. എന്നിട്ട് പഴയ പേപ്പർ ഞങ്ങൾ എന്നത്തോ പഴയ പേപ്പർ ഞങ്ങൾ എടുക്കും. എന്നിട്ട് ആ പഴയ പേപ്പറാണ് കീറുക. ഇപ്പപ്പാൻ്റെ പുതിയ പേപ്പറിൽ അപ്പോൾ ഇപ്പം എന്താന്ന് പറയാം, ഇപ്പപ്പാൻ്റെ റിയാക്ഷൻ നോക്കാം. ചിലപ്പോൾ ഒരു അടി കിട്ടും, അതൊന്നും ഇഷ്ടമല്ല. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചു തരും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ആ പേപ്പർ കീറി. ആ പേപ്പറിന്റെ കഷ്ണം കൊണ്ടുവരാതെ നിങ്ങൾ ഫുൾ ഇങ്ങോട്ട് കയറ്റണം. ആ പേപ്പർ നന്നാക്കി പഠിക്കും. ഞാൻ ബാക്കിയുടെ പേപ്പറാണ്. നിങ്ങൾ ഔത്തക്കും കാര്യമില്ല, ഒരു കാര്യങ്ങൾ രണ്ടൊക്കെ ഉണ്ടാകും. തല്ലൂരില് പേപ്പർ ഇതാക്കിയാണ് തല്ലൂരില് അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഇതിലേറെ നല്ലൊരു വീഡിയോയുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.